कृष्ण माता जी, हरे कृष्णा। हरे कृष्णा माता जी। प्रणाम माता जी, हरे माता कृष्णा। जी हरे कृष्णा। हरे कृष्णा माता जी। हरे हरे कृष्णा। कृष्णा माता जी। हरे कृष्णा हरे माता कृष्णा जी। महाराज हरे जी। कृष्णा। हरे कृष्णा माता जी। हरे कृष्णा। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनीति नामिने। नमस्ते सरस्वते देवी गौरवाणी प्रचारिणे निर्विशेषशून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्णा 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 हरे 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 राम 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 हरे हरे। हरे कृष्णा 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 हरे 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 राम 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 हरे हरे। हरे कृष्णा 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 हरे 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 राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഭവൻ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭക്തി സദാചാർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് ഭക്തി സദാചാർ ക്ലാസ്സിൽ നമ്മൾ കാണാൻ പോകുന്ന പ്രാർത്ഥന ബ്രഹ്മാവിന്റെ പ്രാർത്ഥനകളാണ് കാണുന്നത്. അപ്പൊ ബ്രഹ്മാവിന്റെ പ്രാർത്ഥനകൾ, ഇപ്പൊ ബ്രഹ്മവിമോഹന ലീലയിലാണ് നമ്മൾ ബ്രഹ്മാവിന്റെ പ്രാർത്ഥനകൾ കാണുന്നത്. അപ്പൊ ഈ ബ്രഹ്മവിമോഹന ലീല വരുന്നത് ഭഗവാൻ അവിടെ വൃന്ദാവനത്തില് ഒരുപാട് അസുരന്മാരെയൊക്കെ വധിക്കുന്നുണ്ടല്ലേ. അപ്പൊ അതില് ഇത് ബ്രഹ്മവിമോഹന ലീലയ്ക്ക് തൊട്ടു മുമ്പ് ഭഗവാൻ ഏത് അസുരനെയാണ് വധിച്ചത് എന്ന് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഭഗവാൻ അഘാസുരനെയാണ് വധിച്ചത്. അഘാസുരൻ എന്ന് പറഞ്ഞാൽ ഏത് രൂപത്തിലുള്ള അസുരനാണ്? ആ, പാമ്പിന്റെ രൂപത്തില്. പാമ്പിന്റെ രൂപത്തിലുള്ള. അപ്പൊ ആ പാമ്പിന്റെ വായയില് ഗോപന്മാരൊക്കെ പോവുകയും പിന്നീട് അതിനെ വധിച്ച് ഗോപന്മാർക്ക് ജീവൻ കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പൊ അതിന് ശേഷമാണ് ബ്രഹ്മാവിന് ഈ ഒരു കൺഫ്യൂഷൻ വരുന്നത്. അപ്പോ ഭഗവാൻ അഘാസുരനെ വധിച്ചു കഴിഞ്ഞപ്പോ ദേവന്മാരെല്ലാരും പുഷ്പവൃഷ്ടി ചെയ്യുന്നു, അപ്സരസ്സുകളെല്ലാം നൃത്തം ചെയ്യുന്നു, ഗന്ധർവന്മാരെല്ലാം മധുര ഗാനങ്ങൾ പാടുന്നു. കൂടാതെ എല്ലാരും മൃദംഗമടിച്ച് കർത്താലടിച്ച് വേദ വേദമന്ത്രങ്ങൾ ചൊല്ലുന്നു. ഇതെല്ലാം കേട്ട് ഇത്രയും ആഘോഷിക്കുന്നത് കണ്ടപ്പോ ബ്രഹ്മാവിന് അതിശയം തോന്നി. ബ്രഹ്മാവ് വിചാരിച്ചു, എന്തുകൊണ്ടാണ് ഈ ദേവന്മാർ വൃന്ദാവനത്തിലുള്ള ഒരു ഇടയ കുട്ടിയുടെ ഈ പ്രവൃത്തിയിൽ ഇങ്ങനെ ആനന്ദമാകുന്നത്. അങ്ങനെ അദ്ദേഹം തന്റെ അരയന്നത്തിന്റെ പുറത്ത് കയറി ബ്രഹ്മാവ് വൃന്ദാവനത്തിലോട്ട് വരികയാണ്. അങ്ങനെ ആകാശത്ത് നിന്ന് നോക്കിയപ്പോൾ അദ്ദേഹം എന്താണ് കാണുന്നത്? അവിടെ കൃഷ്ണനും തന്റെ സുഹൃത്തുക്കളുമായി ഇരുന്ന് ഉച്ചഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് യമുനാ നദിയുടെ കരയിലിരുന്ന്. അങ്ങനെ അവര് ചിരിച്ച് ഉല്ലസിച്ച് സന്തോഷിച്ച് സ്നേഹത്തോടെ അവര് അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണം വായിൽ വെച്ചു കൊടുക്കുന്നു. കൃഷ്ണൻ അവിടെ നടുക്കിരിക്കുകയാണ്, ചുറ്റിനും മറ്റു ഗോപന്മാരിയ്ക്കുന്നു. അപ്പൊ ഓരോ ഗോപന്മാര് നോക്കുമ്പോഴും കൃഷ്ണൻ എന്നെ നോക്കുകയാണ് എന്നാണ് ഓരോരുത്തർക്കും തോന്നുക. അങ്ങനെ എല്ലാവരുടെയും ദൃഷ്ടി നേരെ കൃഷ്ണനിൽ തന്നെ ഇരിക്കുകയാണ്. എന്നിട്ട് അവരുടെ കൈകൊണ്ട് കൃഷ്ണന്റെ വായിൽ വെച്ചു കൊടുക്കുന്നു. അതുപോലെ കൃഷ്ണനും ഭക്ഷണം അവരുടെ വായിൽ വെച്ചു കൊടുക്കുന്നു. തന്റെ അരയില് ഒരു ഓടക്കുഴൽ വെച്ചിരിക്കുന്നു. പിന്നെ പശുക്കളെ വിളിക്കാനായിട്ട് വേറെ ഒരു വാദ്യം വെച്ചിരിക്കുന്നു. അങ്ങനെ കയ്യില് എന്താ അച്ചാറും പിന്നെ തൈർ സാധവും ഒക്കെ ആയിട്ട് കയ്യിലിങ്ങനെ പറ്റിയിരിക്കുന്നു. അങ്ങനെ ഇവരുടെ നടുക്കിരുന്ന് തമാശ പറയുകയും ഉറക്കെ ചിരിക്കുകയും കൂടാതെ ഈ കുട്ടികൾ ഗോപന്മാരെല്ലാം തന്റെ അമ്മമാര് ഉണ്ടാക്കി തന്നിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുമ്പോൾ അവര് വായിൽ വെച്ച് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നിയ വായിൽ വെച്ചേക്കുന്നത് തന്നെ കൃഷ്ണന്റെ വായിൽ വെച്ചു കൊടുക്കുന്നു. അപ്പൊ കൃഷ്ണൻ അത് സന്തോഷത്തോടു കൂടി കഴിക്കുകയാണ്. അപ്പൊ ആ ഇടയ ഗോപന്മാരുടെ അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം അല്ലെ, ഭഗവാൻ അവരുടെ നിഷ്കളങ്കമായ ആണ് ഭഗവാൻ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത്. നമ്മളല്ലാതെ വലിയ ഭോജനമൊക്കെ യജ്ഞങ്ങളില് അർപ്പിക്കുന്നതിനേക്കാളും അവര് കഴിച്ചിട്ട്
നല്ല ടേസ്റ്റ് തോന്നി അവർ കഴിച്ചതിന്റെ ബാക്കി ഭഗവാന് കൊടുക്കുമ്പോൾ ഭഗവാൻ അത് അത്രയും രുചികരമായി തോന്നും. അവരുടെ ആ നിഷ്കളങ്ക സ്നേഹം, ആ വൃന്ദാവനത്തിൽ അതാണ് മുന്നിട്ട് നിൽക്കുന്നത്, അല്ലാതെ ഐശ്വര്യഭാവമല്ല. വൃന്ദാവനത്തിലുള്ളവരെല്ലാം എന്റെ കൂട്ടുകാരനാണ് എന്നുള്ള ഭാവത്തിലാണ് ഗോപന്മാരിയ്ക്കുന്നത്. അങ്ങനെ തന്റെ കൂട്ടുകാരും ഒത്ത് ഭക്ഷണമൊക്കെ കഴിച്ച് നിൽക്കുമ്പോഴാണ് ഒരു വണ്ടി ഇങ്ങനെ മൂളി മൂളി അവരുടെ അടുത്തേക്ക് വരുന്നത്. അപ്പൊ കൃഷ്ണൻ കളിയാക്കി പറയും, ഏയ് വണ്ടേ, നീ എന്തിനാണ് മധുമംഗലിനെ ഇങ്ങനെ നോക്കുന്നത്? നീ ഈ ബ്രാഹ്മണനെ എന്തെങ്കിലും ഉപദ്രവിക്കാനാണോ എന്നിങ്ങനെ കളിയായി പറയുന്നു. അപ്പൊ കുട്ടികളെല്ലാം ആർത്ത് ചിരിക്കുന്നു. അത്ര നിഷ്കളങ്കമായ, അത്ര സ്നേഹമായിരുന്നു എല്ലാരും തമ്മില്. അപ്പൊ ബ്രഹ്മാവ് ഇതെല്ലാം അരയന്നത്തിന്റെ പുറത്തിരുന്ന് ആകാശത്ത് നിന്ന് വീക്ഷിക്കുകയാണ്. അപ്പൊ വിചാരിച്ചു, കാരണം ഭഗവാൻ തന്നെ ഭഗവാൻ ഇവിടെ വരാനുള്ള ഒരു കാരണം ബ്രഹ്മാവ് പോയി പ്രാർത്ഥിച്ചു അല്ലെ. ബ്രഹ്മാവ് ഭൂമിദേവിയുമായിട്ട്, പശുവിന്റെ രൂപത്തിൽ ഭൂമിദേവിയായിട്ട് ബ്രഹ്മാവും ചെന്ന് പ്രാർത്ഥിച്ചു, ഭൂമിയിലെ ഭാരം കുറയ്ക്കാനായിട്ട് അങ്ങ് അവതരിക്കണമെന്ന്. അങ്ങനെ എന്നിട്ടും ആ ഒരു നിമിഷം അദ്ദേഹം അതങ്ങ് മറന്നുപോയി. ഇത് ഭഗവാനാണെന്നുള്ളത് അദ്ദേഹം മറന്നുപോയി. അദ്ദേഹത്തിന് ഈ കുട്ടി ശരിക്കും ദൈവമാണോ, അതൊന്ന് പരീക്ഷിക്കണമല്ലോ എന്ന് കരുതി ബ്രഹ്മാവ്. അങ്ങനെ ഇടയകുട്ടികളെല്ലാം ഇങ്ങനെ ഭക്ഷണം കഴിച്ചു. പശുക്കളൊക്കെ അവിടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ പശുക്കൾ ഇങ്ങനെ പുല്ല് കഴിച്ച് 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 അതിങ്ങനെ ആ കാട്ടിന്റെ ഉള്ളിലേക്ക് പോകും. അപ്പൊ ഇവരുടെ ദൃഷ്ടിയിൽ നിന്ന് അങ്ങ് അകന്നു പോകും. ഉടനെ കുട്ടികൾ പറയും, അയ്യോ, നമ്മുടെ കിടാങ്ങളെ ഒന്നും കാണുന്നില്ലല്ലോ, എല്ലാരും അതെല്ലാം അങ്ങ് ഉള്ളിലോട്ട് പോയി, ഇനി എന്ത് ചെയ്യും എന്ന് പറയുമ്പോൾ ഭഗവാൻ പറയും, കുഴപ്പമില്ല, നിങ്ങൾ എല്ലാരും ഇരുന്ന് കഴിച്ചോ, ഞാൻ പോയി നോക്കിയിട്ട് വരാം. നിങ്ങൾ അതിനെക്കുറിച്ച് വിഷമിക്കണ്ട, ഞാൻ എല്ലാ പശുക്കളെയൊക്കെ വിളിച്ചോണ്ട് വരാം, നിങ്ങൾ അവിടെ ഇരുന്ന് കഴിച്ചോളൂ എന്ന് പറയും. അങ്ങനെ കൃഷ്ണൻ ഇങ്ങനെ പോകുന്ന സമയത്ത് കയ്യിൽ ഇങ്ങനെ തൈർ സാധം കയ്യിൽ ഇങ്ങനെ കുറച്ച് എടുത്തോണ്ടാണ് ഇങ്ങനെ കാണാതായ പശുക്കിടാങ്ങളെയൊക്കെ അന്വേഷിച്ച് നടക്കുന്നത്. അങ്ങനെ മലകളിലും ഗുഹകളിലും അവിടെ ഉള്ള അരുവികളുടെ അടുത്തും എല്ലാ സ്ഥലത്തും കൃഷ്ണൻ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണ്. പക്ഷെ എങ്ങും കാണുന്നില്ല. ശരിക്കും ആ പശുക്കളൊക്കെ എവിടെ പോയി? അതെല്ലാം നമ്മുടെ ബ്രഹ്മാവ് പശുക്കളെയും പശുക്കിടാങ്ങളെയും എല്ലാം അപ്രത്യക്ഷമാക്കിയതാണ്. അപ്പൊ കൃഷ്ണൻ ആകെ ഇങ്ങനെ വിഷമിച്ച് നദിക്കരയിലൂടെ നടക്കുന്നു. ഈ പശുക്കളെ ഒന്നും കാണുന്നില്ലല്ലോ. പിന്നെ വന്ന് നോക്കുമ്പോഴാണ് തന്റെ കൂട്ടുകാരെയും കാണുന്നില്ല. അങ്ങനെ കൂട്ടുകാരെയും നോക്കുന്നു. ഗോപന്മാരായിട്ടുള്ള കുട്ടികളെ കാണുന്നില്ല, പശുക്കളെ കാണുന്നില്ല. ആകെ വിഷമിച്ച് നടക്കുകയാണ്. പക്ഷെ അദ്ദേഹം പുറമേ ഇങ്ങനെ വിഷമിച്ച് നടന്നാലും കൃഷ്ണന്റെ ഉള്ളിന്റെ ഉള്ളിൽ അറിയാം ഇതിനെല്ലാം പിന്നില് ബ്രഹ്മാവാണെന്ന്. അപ്പൊ ഈ കൃഷ്ണൻ ഇങ്ങനെ വിഷമിച്ച്, അയ്യോ, എന്റെ കുട്ടികൾ എവിടെ, എന്റെ സുഹൃത്തുക്കൾ എവിടെ, പശുക്കിടാങ്ങൾ എവിടെ, എല്ലാരെയും പേര് വിളിച്ച് ഇങ്ങനെ അന്വേഷിക്കുകയാണ്. ഇത് കണ്ടപ്പോ നമ്മുടെ ബ്രഹ്മാവിന് ഒരു ചെറിയ ചിരി വരും. ബ്രഹ്മാവിന് ചെറുതായിട്ടൊന്ന് ചിരിച്ചിട്ട് അദ്ദേഹം അവിടെ നിന്ന് പോകും. അങ്ങനെ ബ്രഹ്മാവ് പോയതിന് ശേഷം ഇദ്ദേഹത്തിന്, നമ്മുടെ കൃഷ്ണന് മനസ്സിലാവും ഇതിനെല്ലാം പിന്നില് ബ്രഹ്മാവാണെന്ന് അറിയാം. അപ്പൊ അദ്ദേഹം ഈ കിടാങ്ങളുടെയും ഈ കുട്ടികളുടെയും രൂപത്തില് വിസ്തരിക്കുകയാണ്. അപ്പൊ ആ കിടാങ്ങളുടെ വലിപ്പം, അതിന്റെ നിറം അതേപോലെ ഭഗവാൻ ഇങ്ങനെ വിസ്തരിച്ച് വിസ്തരിച്ച് കിടാങ്ങളെ പോലെയും എല്ലാ ഗോപകുമാരന്മാരെയും അവരുടെ വേഷവും അവരുടെ ധരിച്ചിരിക്കുന്ന ആഭരണങ്ങളും അവരുടെ കയ്യിലുണ്ടായിരുന്ന വടിയും എല്ലാം അതേപോലെ അവരെങ്ങനായിരുന്നോ അതേപോലെ ഭഗവാൻ വിസ്തരിക്കുകയാണ്. അങ്ങനെ ഇവരെ എല്ലാരുമായിട്ട് ഭഗവാൻ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. അപ്പൊ ഗോപകുമാരന്മാരെല്ലാരും തന്റെ അമ്മയുടെ അടുത്ത് പോകുന്നു. പശുക്കിടാങ്ങളെല്ലാം മുതിർന്ന പശുവിന്റെ അടുത്ത് പോവുകയാണ്. അപ്പൊ ഇവരിങ്ങനെ വന്നപ്പോ എന്നുമുള്ളതിനേക്കാളും വാത്സല്യം വർദ്ധിക്കുകയാണ് മുതിർന്ന ഗോപസ്ത്രീകൾക്കും കൂടാതെ പശുക്കൾക്കും. തന്റെ കിടാങ്ങളെ കണ്ട ഉടനെ അത് അങ്ങ് നക്കി നക്കി അതിനെ ലാളിക്കുകയാണ്. അകിടിൽ നിന്ന് പാല് ചൊരിയുന്നു. അങ്ങനെ പാല് കൊടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. പശുക്കൾക്ക് അതിന്റെ കിടാങ്ങളോട് എന്തെന്നില്ലാത്ത അഗാധമായിട്ടുള്ള
സ്നേഹം തോന്നും. കൂടാതെ ഗോപിമാർക്ക് തന്റെ മക്കള് വന്നപ്പം എന്നും ഉള്ളതിനേക്കാളും കൂടുതൽ ആനന്ദവും സ്നേഹവും എല്ലാം ആ കുഞ്ഞുങ്ങളുടെ അടുത്ത് തോന്നുകയാണ്. അങ്ങനെ ഒരു വർഷത്തോളമായിട്ട് നമ്മളെ ഭഗവാൻ വിസ്തരിച്ച് ഈ രൂപത്തിലുള്ള കുട്ടികളായിട്ടും പശുക്കിടാങ്ങളുമായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഒരു വർഷത്തോളം ഇങ്ങനെ കടന്നുപോയി. അപ്പൊ ഇങ്ങനെ ഒരു വർഷത്തോളം ആയപ്പോ നമ്മുടെ ബലരാമന് ഒരു വർഷത്തിന് 3-4 ദിവസം ഉള്ളപ്പോഴാണ് ബലരാമന് ആ ഒരു സംശയം തോന്നിയത്. അത്രയും നാളും ബലരാമന് സംശയം തോന്നിയില്ല. അപ്പൊ ഒരു ദിവസം നോക്കിയപ്പോഴ് ഈ പശുക്കിടാങ്ങളെ എല്ലാം മേയ്ക്കാനായിട്ട് പോകുമ്പോ ഈ മുതിർന്ന ഗോപന്മാര് വരുന്നു. കൂടാതെ ഈ പശുക്കളെല്ലാം ഓടിച്ചെന്ന് ആ കിടാങ്ങൾക്ക് പാല് മതിയായെങ്കിലും വീണ്ടും അതിനെ വിളിച്ച് ലാളിച്ച് അതിനെ വീണ്ടും പാല് കൊടുക്കാനായിട്ട് നോക്കുകയാണ്. അതായത് സാധാരണ ഉള്ളതിനേക്കാളും ഉപരിയായിട്ടുള്ള ഈ സ്നേഹം കണ്ടു. കൂടാതെ മുതിർന്ന ഗോപന്മാര് നോക്കുമ്പോ ഈ പശുക്കളൊക്കെ ഇത് എന്തിനാണ് ഇതിന്റെ കിടാങ്ങളുടെ പുറകെ പോകുന്നതെന്ന് പറഞ്ഞ് അവര് സംശയിച്ച് ഇതിന്റെ പുറകെ പോകുമ്പോഴാണ് തന്റെ കുട്ടികൾ വരുന്ന കാണുമ്പോൾ കുട്ടികൾ വരുന്ന കണ്ടപ്പോ അവര് എല്ലാം മറന്ന് ആ കുട്ടികളെ സ്നേഹിക്കുകയാണ്. കെട്ടിപ്പിടിച്ച് അവരെ തലോടി അങ്ങ് ഒരു എന്താണ് വാത്സല്യ ഭാവത്തില് അങ്ങ് അതിയായി വാത്സല്യം തോന്നുകയാണ്. അപ്പം ഇത്രയും അഗാധമായിട്ടുള്ള ഈ സ്നേഹം എന്തുകൊണ്ടാണ് എന്ന് ബലരാമന് സംശയം തോന്നി. കൂടാതെ ബലരാമനും തോന്നി ഇത്രയും നാളും എനിക്കില്ലാത്ത ആകർഷണം ഒരുപാട് ആകർഷണം എനിക്ക് ഈ പശുക്കളോടും ഈ കിടാങ്ങളോടും പിന്നെ ഈ ഗോപകുമാരന്മാരോടും എനിക്ക് വർദ്ധിക്കുന്നു. അപ്പൊ ഇതിനർത്ഥം ഇതിന് പിന്നിലെല്ലാം നമ്മുടെ കൃഷ്ണന്റെ പണിയാണെന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പോ ഭഗവാന്റെ അടുത്ത് ചോദിക്കും, ബലരാമൻ ചോദിക്കും, കൃഷ്ണ ഇതെല്ലാം നിന്റെ പണിയല്ലേ? ഈ കാണുന്നവരെല്ലാം നീ തന്നെയല്ലേ? എന്താണ് ഇതിന് കാരണം? അങ്ങനെ കൃഷ്ണൻ എല്ലാം നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കും. അപ്പം ബലരാമന് മനസ്സിലായി ഈ കുട്ടികളും ഈ കിടാങ്ങളും എല്ലാം കൃഷ്ണൻ തന്നെയാണ്. ഈ ഗോപിമാർക്കും ഇത്രയും വാത്സല്യം തോന്നാൻ കാരണം അത് ഭഗവാൻ തന്നെയാണ് അവരുടെ അടുത്ത് നിൽക്കുന്നത്, അവരുടെ കുട്ടികളുടെ രൂപത്തില്. പക്ഷെ അവർക്കത് അറിയില്ല. അപ്പൊ ഇതെല്ലാം ഭഗവാന്റെ യോഗമായ ശക്തി കൊണ്ട് അവര് ഇത് മറന്നിരിക്കാൻ അവർക്ക് ഇത് മനസ്സിലാകുന്നില്ല. യോഗമായാൽ മൂടിയിരിക്കുന്നതിനാൽ ഭഗവാൻ തന്നെയാണ് തന്റെ കുഞ്ഞുങ്ങളായി വന്നിരിക്കുന്നതെന്ന് അറിയുന്നില്ല. പക്ഷെ അവരില് ഒരുപാട് ആനന്ദം വരികയാണ്. അപ്പൊ ഇത് ശരിക്കും എന്തുകൊണ്ടാണ് ഭഗവാൻ ഈ ഒരു വിസ്തരണം ചെയ്തതെന്ന് പറഞ്ഞാൽ, വൃന്ദാവനത്തില് യശോദാമ്മ ഇങ്ങനെ നമ്മുടെ കൃഷ്ണനെ പരിപാലിക്കുന്നതും ഒക്കെ കാണുമ്പോ മറ്റു ഗോപിമാർക്കൊക്കെ ഉള്ളിൽ അതിയായ ആഗ്രഹം, ഈ കൃഷ്ണൻ നമ്മുടെ കുഞ്ഞായിട്ടും കൃഷ്ണൻ വന്നിരുന്നെങ്കിൽ, നമ്മുടെ അടുത്തും വന്നിരുന്നെങ്കിൽ നമുക്കും ഇതുപോലെ യശോദാമ്മ നോക്കുന്ന പോലെ കൃഷ്ണനെ നോക്കായിരുന്നു എന്നൊരു ഉള്ളിൽ ആഗ്രഹം വന്നു. ആ ഒരു ആഗ്രഹം സാധിക്കാനാണ് ഭഗവാൻ ഇങ്ങനെ ഈ ബ്രഹ്മാവ് ഗോപകുമാരന്മാരെയും പശുക്കളെയൊക്കെ കൊണ്ടുപോയപ്പോൾ ഇത്രയും പശുക്കളായിട്ടും ഗോപകുമാരന്മാരായിട്ടും ഭഗവാൻ തന്നെ വിസ്തരിക്കുന്നത്. അങ്ങനെ വിസ്തരിച്ച് അവരുടെ ഉള്ളിലുള്ള ആ ആഗ്രഹം ശരിക്കും പറഞ്ഞാൽ ഭഗവാൻ സാധിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ ആ വാത്സല്യ ഭാവം തന്നെ സേവിക്കാനുള്ള ആ വാത്സല്യ രസം ആസ്വദിക്കാനും അവർക്ക് ആ വാത്സല്യത്തിൽ ഭഗവാനെ സേവിക്കാനുമുള്ള ഒരു അവസരം കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ ആത്മാർത്ഥമായിട്ട് എന്ത് ആഗ്രഹിച്ചാലും ഭഗവാൻ അത് അവസാനം സാധിച്ചു തരും. മനസ്സിൽ അതൊന്ന് ചിന്തിച്ചതേ ഉള്ളൂ, അവർക്ക് അങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചപ്പോ ഭഗവാൻ പിന്നീട് അത് സാധിച്ചു കൊടുത്തു. അപ്പോ പിന്നീട് ഇതിനകത്ത് ബലരാമൻ എന്തുകൊണ്ടാണ് കുറെ നാൾ കഴിഞ്ഞിട്ടാണ് ബലരാമനും ഒരുപാട് നാളിത് മറച്ചു വെച്ചിരിക്കുകയായിരുന്നു ഭഗവാൻ. കാരണം ബലരാമന് തന്റെ സുഹൃത്തുക്കളെ വേർപെട്ടുന്ന വിഷമം വരുത്തണ്ട എന്ന് ചിന്തിച്ചാണ് അദ്ദേഹം അത്രയും നാളും ബലരാമനിൽ നിന്നും ആ ഒരു മറവ് വരുത്തിച്ചത്. ബലരാമനും അവസാനമാണ് മനസ്സിലായത് ശരിക്കും ഭഗവാൻ തന്നെയാണ് വിസ്തരിച്ചിരിക്കുന്നത് എന്നുള്ളത്. അങ്ങനെ ഇതെല്ലാം കണ്ട് നമ്മളെ ഒരു വർഷത്തോളമായി ഇങ്ങനെ കുട്ടികളെ എല്ലാ രൂപത്തില് ഭഗവാൻ നിൽക്കുകയാണ്. അങ്ങനെ ബ്രഹ്മാവ് തിരിച്ചു വരുന്നു. ബ്രഹ്മാവ് വന്ന് നോക്കിയപ്പോഴെന്താണ്, താൻ കൊണ്ടുപോയ പശുക്കളും ഈ ഗോപകുമാരന്മാരും എല്ലാം ഇപ്പം തന്റെ ശക്തി കൊണ്ട് ഉറങ്ങുകയാണല്ലോ. പിന്നെ എങ്ങനെയാണ് ഈ നിൽക്കുന്നവരെല്ലാം ഈ പശുക്കിടാങ്ങളും ഈ കുട്ടികളും ഒക്കെ എവിടുന്ന് വന്നു?
അതേപോലത്തെ കുട്ടികളുമാണല്ലോ. കൂടാതെ നടുക്ക് കൃഷ്ണനും ഇരുന്ന് ആം, ആ, ഓടക്കുഴൽ ഊതുന്നു, അവരുമായിട്ട് കളിക്കുന്നു. ഇവരൊക്കെ ആരാണ്? ഇവരൊക്കെ എവിടെ നിന്ന് വന്നു? എനിക്കിതൊന്നും മനസ്സിലാവണില്ലല്ലോ. അപ്പം ബ്രഹ്മാവിന് കൃഷ്ണനെ പറ്റിക്കാൻ നോക്കിയതാണ്. ഇപ്പോഴോ ബ്രഹ്മാവ് ആകെ കൺഫ്യൂഷനിലായി. ആകം എന്ത് ചെയ്യണം, ഇത് എന്താണെന്ന് ഒന്നും മനസ്സിലാവാത്ത ഒരു അവസ്ഥയിലാണ്. അപ്പോ ആ ഏർ, അങ്ങനെ ആകെ ഒരു വിഷമതയിലായിട്ട് ബ്രഹ്മാവ് ഭഗവാന്റെ അടുത്ത് ചെല്ലുമ്പോഴാണ് ആ ഭഗവാന്റെ ശക്തി കാണുന്നത്. ഈ കാണുന്ന ഓരോ കുട്ടികളും ഭഗവാനായിട്ട് മാറുകയാണ്. നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, ആ ബ്രഹ്മാവ് വരുമ്പോ ഈ കാണുന്നവരെല്ലാരും വിഷ്ണുവിന്റെ രൂപം, ചതുർഭുജ രൂപത്തില് ശംഖചക്ര ഗദാപത്മം ധരിച്ച രൂപത്തിലാണ് എല്ലാ പശുക്കിടാങ്ങളും. കൂടാതെ ഈ ഗോപകുമാരന്മാരും, അവർക്കെല്ലാം നീലവർണ്ണമായിരുന്നു. ഇതുപോലെ മഞ്ഞ പട്ട് ധരിച്ചിരിക്കുന്നു, കയ്യിൽ ശംഖചക്ര ഗദാപത്മം അണിഞ്ഞിരിക്കുന്നു, തലയിൽ കിരീടമുണ്ട്, കുണ്ടലങ്ങൾ, ആഭരണങ്ങൾ, കൗസ്തുഭ മണി ഉണ്ട്. കൂടാതെ ശ്രീവത്സം എന്ന ആ മറുകും, അദ്ദേഹത്തിന്റെ മാറിലുള്ള ആ മറുകും അവിടെ കാണാം. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലായി ഇവരെല്ലാരും ഭഗവാൻ തന്നെയാണ്. ഇവരെല്ലാം വളരെ സുന്ദരമായിട്ടുള്ള രൂപത്തിൽ നിൽക്കുകയാണ്. ഇത് കണ്ട് അതിശയിച്ച് തന്റെ ദൃഷ്ടിയെ താൻ കാണുന്നത് വിശ്വസിക്കാനാകാതെ തന്റെ ഇന്ദ്രിയങ്ങളെല്ലാം കെട്ടുപോയ ഒരു ഒരു പാവയെ പോലെ ഒന്നും മിണ്ടാതെ ഈ ബ്രഹ്മാവ് ഇത് കണ്ട് അതിശയിച്ച് നിൽക്കുകയാണ്. ഈ ഉടനെ പെട്ടെന്ന് തന്നെ ബ്രഹ്മാവിന് സ്വബോധമുണ്ടായി. ബ്രഹ്മാവിന് മനസ്സിലായി ഇതാണ് വൃന്ദാവനം. വൃന്ദാവനം എത്ര ഉയർന്നതാണ്, വൃന്ദാവനത്തിലുള്ള ആ മാധുര്യം എത്ര വലുതാണ്. ആ മധുരം, വൃന്ദാവനത്തിന്റെ വലിപ്പത്തെ കുറിച്ച് ബ്രഹ്മാവിന് മനസ്സിലായി. അങ്ങനെ അതിശയത്തോടു കൂടി അദ്ദേഹം തന്റെ അരയന്നത്തിൽ നിന്ന് ഇറങ്ങി വന്ന് ഒരു സ്വർണ വടി കിടക്കുന്ന പോലെ ഭഗവാന്റെ അടുത്ത് വന്ന് സാഷ്ടാംഗം പ്രണമിക്കുകയാണ്, ദണ്ഡവത് പ്രണാമം ചെയ്യുകയാണ്. ഭഗവാന്റെ അടുത്ത് തല കുനിച്ചു നിന്ന് തന്റെ 4 തലയും തറയിൽ തട്ടി അദ്ദേഹം കണ്ണീര് പൊഴിക്കുകയാണ്. 8 കണ്ണുകളും നിന്നും കണ്ണീര് വരികയാണ്. ഇപ്പം വിനീതനായിട്ട് വരികയാണ് ബ്രഹ്മാവ്. ബ്രഹ്മാവ് വീണ്ടും വീണ്ടും ക്ഷമ ചോദിച്ചുകൊണ്ട് അദ്ദേഹം ഭഗവാന്റെ കാൽക്കൽ വീണ് കരയുകയാണ്. അപ്പൊ അഹങ്കാരത്തിൽ നിന്നപ്പോ താനൊരു ബ്രഹ്മാവാണ്, ദേവന്മാരുടെ എല്ലാം ഉയർന്ന പൊസിഷനാണ്, ഈ ബ്രഹ്മാണ്ടത്തിലെ തന്നെ ഉയർന്ന വ്യക്തിയാണെന്നുള്ള ഒരു ഭാവം വരുമ്പോ, നമുക്ക് അഹങ്കാരം വരുമ്പോ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. പക്ഷെ ഇപ്പൊ വിനയാന്വിതനായിട്ട് ബ്രഹ്മാവ് വന്നപ്പോ ബ്രഹ്മാവിന് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. സാധാരണ ദേവന്മാരൊന്നും ഭൂമിയിൽ കാല് തൊടില്ല. പക്ഷെ ബ്രഹ്മാവ് ഇപ്പോൾ ആ വിനയം കൊണ്ട് തറയിൽ കിടക്കുകയാണ്, വടി പോലെ കിടക്കുകയാണ്. എന്നിട്ട് തന്റെ അഹങ്കാരമെല്ലാം മാറ്റിവെച്ചു, തന്റെ ആ സ്ഥാനമാനങ്ങളെല്ലാം മറന്ന് ഭഗവാനോട് അത്രയും ക്ഷമ ചോദിച്ചുകൊണ്ട് അദ്ദേഹം കാൽക്കൽ വീണ് ഭഗവാന്റെ ആ വലിപ്പം എത്രയാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പൊ ആ വിനയാന്വിതനായപ്പോഴാണ് ഭഗവാന്റെ മാധുര്യവും ഭഗവാന്റെ വലിപ്പവും കൂടാതെ വൃന്ദാവനത്തിന്റെ സൗന്ദര്യവും ബ്രഹ്മാവിന് മനസ്സിലായത്. അങ്ങനെ ബ്രഹ്മാവ് ഭഗവാന് അർപ്പിക്കുന്ന പ്രാർത്ഥനകളാണ്, തന്നോട് ക്ഷമിക്കണം എന്ന് ചോദിച്ച് അർപ്പിക്കുന്ന പ്രാർത്ഥനകളാണ് നമ്മൾ ഈ കാണുന്ന ബ്രഹ്മാവിന്റെ പ്രാർത്ഥനകൾ. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് 10ാമത്തെ സ്കന്ധത്തിലെ 14ാമത്തെ അധ്യായത്തില് 1 മുതൽ 40 വരെയുള്ള ശ്ലോകങ്ങളാണ് നമുക്ക് കാണാനുള്ളത്. 1 മുതൽ 40 വരെയുള്ള ശ്ലോകങ്ങൾ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേത്. ഇഷ്ടപ്രായേഷു പത്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനതാരുണം പരമാനന്ദ മാധവം ശ്രീചൈതന്യമീശ്വരം.
നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീബ്രഹ്മോവാച നൗമീഡ്യത്തെ ഭവപുഷേ തടിതംഭരായ ചുഞ്ജാവതം സപരിപിച്ചല സമ്മുഖായ വന്യഃ സജേ കവലവേത്ര വിശാല വേണു ലക്ഷ്മ്യശ്രിയേ മൃദുപദേ പശുപാംഗജായി. രാമചന്ദ്ര പ്രഭു ശ്ലോകവും ചൊല്ലിക്കോളൂ, വിവർത്തനവും ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കുറച്ച് മുകളിൽ നിൽക്കാം മാതാജി ശ്ലോകം. ശരി, ഓക്കെ. ഹരേ കൃഷ്ണ. ശ്രീ ബ്രഹ്മോവാച നവമീഡ്യതേ ഭവപുരുഷേ തടിതംബരായ കുഞ്ചാവതം പരിവിച്ഛര സമുന്മുഖായ വന്യസജേ കമളവേദ വിഷാണവേണു ലക്ഷ്മശ്രിയേ മൃദുപദേ പശ്യപാംഗജായി. വിവർത്തനം. ബ്രഹ്മദേവൻ പറഞ്ഞു, ഭഗവൻ, അങ്ങ് മാത്രമാണ് ആരാധ്യനായ പരമദൈവത്വ പുരുഷൻ. അതിനാൽ അങ്ങയെ സന്തോഷിപ്പിക്കാനായി എന്റെ വിനയപൂർവമായ പ്രണാമങ്ങളും പ്രാർത്ഥനകളും ഞാൻ അർപ്പിച്ചുകൊള്ളുന്നു. ഹേ നന്ദഗോപതനയ, അങ്ങയുടെ അതീന്ദ്രിയ ശരീരം ഭൂതമേഘം പോലെ നിറമാറുന്നു, വസ്ത്രം മിന്നൽ പോലെ തിളങ്ങിക്കൊണ്ടിരിക്കുന്നു. കാതിലെ കുണുക്കും തിരുമുടിയിലെ അണിഞ്ഞ മയിൽപ്പീലിയും അങ്ങയുടെ മുഖശോഭ വർദ്ധിപ്പിക്കുന്നു. കാട്ടുപൂക്കളും ഇലകളും കൊണ്ടു തീർത്ത കുറച്ച് മുകളിലേക്ക് വെക്കണം മാതാജി. കുണുക്കും തിരുമുടിയിൽ അണിഞ്ഞ മയിൽപ്പീലിയും അങ്ങയുടെ മുഖശോഭ വർദ്ധിപ്പിക്കുന്നു. കാട്ടുപൂക്കളും ഇലകളും കൊണ്ടു തീർത്ത മാലയണിഞ്ഞ് കാലിക്കോലും പോത്തിൻ കൊമ്പുകളുള്ള കുഴലും ഓടക്കുഴലുമായി കയ്യിലൊരു ചോറുള്ളയുമായി അങ്ങനെ മുന്നിൽ പരിരസിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിനു മുമ്പ് ബ്രഹ്മാവ് എന്താണ് ഭഗവാനെ പറ്റിക്കാനായിട്ട് ഗോപകുമാരന്മാരെയും പശുക്കിടാങ്ങളെയൊക്കെ ഒളിപ്പിച്ചു കൊണ്ടുപോയതാണ്. പിന്നീട് അദ്ദേഹത്തിന്റെ ഈ ഐശ്വര്യഭാവം കാണിച്ചപ്പോൾ, തന്റെ വിസ്തരണമെല്ലാം പ്രകടിപ്പിച്ചപ്പോൾ ബ്രഹ്മാവ് ഇപ്പോ തലകുനിച്ചു വന്നു, വിനയാന്വിതനായി. കൂടാതെ അദ്ദേഹത്തിന് ഭഗവാനോടുള്ള ഭക്തിയും ഉയർന്നു. അങ്ങനെ അദ്ദേഹം അർപ്പിക്കുന്ന പ്രാർത്ഥനയാണ്. അപ്പോ ഇവിടെ പറയുന്നു, കയ്യില് എന്താണ് ചോറുരുളയുണ്ട്. നമ്മുടെ തൈര് സാദം കഴിച്ചിട്ട് ആ ചോറുരുള അദ്ദേഹത്തിന്റെ ഇടത്തെ കയ്യില് കാണാം. അത് ശരിക്കും ഇവിടെ കയ്യിലുണ്ടോ? ഈ പടത്തില് ഇടത്തെ കയ്യിലുള്ളത് ചോറിന് ഉരുളയാണ് കാണുന്നത്. അപ്പൊ ഭഗവാൻ അവിടെ ആ കഴിച്ചുകൊണ്ടിരുന്നതിന്റെ ഇടയിലാണ് ഇവര് എന്താണ് നമ്മുടെ ബ്രഹ്മാവ് ഈ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയത്. അപ്പൊ കൊണ്ടുപോയപ്പോ ആ ചോറുള്ള അദ്ദേഹത്തിന്റെ കയ്യിൽ ഇപ്പോഴും ഇരിക്കുകയാണ്. അപ്പോ ഈ ഇതൊന്നും പിന്നെ കൂടാതെ അദ്ദേഹം പശുക്കളെ മേച്ചുകൊണ്ടിരിക്കുന്ന ഈ വടിയും ഉണ്ട്. പിന്നെ ഇവിടെ കണ്ടോ ഒരു കുഴല്, അത് ഈ പശുക്കളെ ഊതി വിളിക്കാനുള്ള കുഴലാണ് ഈ ഇരിക്കുന്നത്. കാണുന്നുണ്ടോ ഹരേ കൃഷ്ണ ഈ പടത്തില്? ഭഗവാന്റെ കയ്യില് ചോറുരുളയുണ്ട് ഇടത്തെ കയ്യില്. പിന്നെ ഈ പശുക്കളെ മേയ്ക്കാനുള്ള വടിയുണ്ട്. കൂടാതെ ഈ കുഴല് കയ്യിൽ അത് ഇടത്തേക്ക് ഇങ്ങനെ ഉടുപ്പിലിങ്ങനെ കെട്ടിയിട്ടിരിക്കുകയാണ്. പിന്നെ ബെൽറ്റിന്റെ അടിയിലാണ് ഓടക്കുഴല് വെച്ചിരിക്കുന്നത്. അങ്ങനെ ആ ഒരു സുന്ദര രൂപമാണ് നമ്മുടെ ബ്രഹ്മാവ് കാണുന്നത്. ഈ കാട്ടില് വെച്ചിട്ടാണ് ബ്രഹ്മാവ് ഭഗവാനെ കാണുന്നത്.
ഈ വൈകുണ്ഠത്തില് ഐശ്വര്യഭാവത്തിൽ നിന്ന ആ ഭഗവാനാണ് ഇവിടെ വൃന്ദാവനത്തില് ഈ ഓടക്കുഴലേന്തി ഈ വടിയും പിടിച്ച് കയ്യില് ചോറുകളായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോ ബ്രഹ്മാവ് ഇങ്ങനെ ചതുർഭുജ രൂപത്തില് ഭഗവാനെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ 2 കൈകളുള്ള ഈ രൂപത്തില് നന്ദമഹാരാജാവിന്റെ പുത്രനായിട്ടുള്ള ഈ ഭഗവാന്റെ മുമ്പില് ബ്രഹ്മാവ് നമസ്കരിക്കുകയാണ്, ശരണം പ്രാപിക്കുകയാണ്. അങ്ങനെ ഈ രൂപത്തെയാണ് ബ്രഹ്മാവ് പ്രാർത്ഥനകൾ അർപ്പിക്കുന്നത്. ഈ രൂപത്തിനെ പ്രാർത്ഥനകൾ അർപ്പിക്കുക. ഹരേ കൃഷ്ണ. अस्यापि देववपुषो मदनुग्रहस्य स्वेच्छामयस्य न तु भूतमयस्य कोऽपि नेशे महित्ववसितुं मनसान्तरेण साक्षात् तवैव किमुदात्मसुखानुभूते. പങ്കജാക്ഷി മാതാജി ശ്ലോകവും ചൊല്ലിയിട്ട് ഇത് വായിച്ചോളൂ. ഓക്കെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അസ്യാഭിദേവ ബഭൂഷുമദനുഗ്രഹസ്യ സ്വേച്ഛാമയസ്യ ന തു ഭൂതമയസ്യ കോപി നേശാമഹി തവസിതും മനശാന്തരേണ സാക്ഷാത് വൈവ കിമുദാത്മസുഖാനുഭൂതേ. വിവർത്തനം. എന്റെ പ്രിയപ്പെട്ട ഭഗവാൻ ശുദ്ധ ഭക്തന്മാരുടെ ആഗ്രഹങ്ങളെ നിവർത്തിച്ചു കൊടുക്കാൻ മാത്രം സ്വീകരിച്ചതും എന്നോടിത്രയും കരുണ കാണിച്ചതുമായ ഈ കുറച്ച് മേലോട്ടാക്കാം മാതാജി. ഈ അതീന്ദ്രിയ ശരീരത്തിന്റെ ശക്തികളായാലേ എനിക്കോ മറ്റാർക്കെങ്കിലുമോ ആവതല്ല ഭൗതിക വിഷയങ്ങളിൽ നിന്ന് പൂർണ്ണമായും പിൻവലിക്കപ്പെട്ട മനസ്സോട് കൂടിയവനാണെങ്കിലും എനിക്ക് അങ്ങയുടെ വ്യക്തി സ്വരൂപത്തെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അങ്ങനെയിരിക്കെ അങ്ങ് ഉള്ളിൽ അനുഭവിക്കുന്ന ആനന്ദാനുഭൂതി എനിക്ക് എങ്ങനെ അറിയാൻ കഴിയും? ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ബ്രഹ്മാവ് ഭഗവാനോട് ശരിക്കും പ്രാർത്ഥിക്കുകയാണ്. അങ്ങ് ഒരു പശുവിനെ മേച്ച് നടക്കുന്ന ഒരു കുട്ടിയെ പോലെ ഇവിടെ ഉണ്ടെങ്കിലും അങ്ങ് തന്റെ ഭക്തന്മാർക്ക് സ്നേഹം കൊടുക്കാൻ വേണ്ടിയാണ് വന്നത്. ഞാൻ അങ്ങയോട് വലിയ ഒരു അപരാധമാണ് ചെയ്തത്. അങ്ങയുടെ ഏറ്റവും പ്രിയപ്പെട്ട പശുക്കളെയും ഈ ഗോപകുമാരന്മാരെയും പശുക്കിടാങ്ങളെയൊക്കെ ഞാൻ തട്ടിക്കൊണ്ടുപോയി. എനിക്കറിയാം. എന്നിട്ടും അങ്ങ് എനിക്ക് എന്നോട് കാരുണ്യം കാണിക്കുകയാണ്. ഇത് അങ്ങയുടെ അതീന്ദ്രിയമായിട്ടുള്ള ഒരു ഗുണമാണ്. അങ്ങയുടെ ഭക്തന്മാരോട് അത്രയും കാരുണ്യവാനാണ്. എന്നിട്ടും എന്നോടുള്ള കാരുണ്യം കൊണ്ട് എനിക്കറിയാം അങ്ങയുടെ ശക്തികളെല്ലാം എന്നെ കാണിച്ചു തന്നു. ഞാനൊരു ബ്രഹ്മാവാണ് എന്നൊരു ഭാവം എനിക്കുണ്ട്. ഈ ബ്രഹ്മാണ്ടത്തിന്റെയൊക്കെ നാഥനാണ്, ഈ സൃഷ്ടി നടത്തിയവനാണ് എന്നുള്ള ആ ഒരു ഭാവത്തെ അങ്ങ് ഒരു കൊച്ചുകുട്ടിയായി നിൽക്കുന്ന പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ തന്നെ ഒരു കൊച്ചുകുട്ടിയുടെ രൂപത്തിൽ നിൽക്കുകയാണ്. അപ്പൊ എനിക്ക് അങ്ങയുടെ ഈ രൂപത്തെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ ബാക്കിയുള്ളവരുടെ കാര്യം എന്താണ്? അങ്ങയുടെ ശക്തി എത്രയാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കാണിക്കുന്നില്ല. അങ്ങയുടെ ഈ അതീന്ദ്രിയമായ ലീലകൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതാണ് നമ്മുടെ ഭഗവത്ഗീതയിൽ പറയില്ലേ, ജന്മകർമ്മ ചമേ ദിവ്യം അല്ലെ? ഭഗവാന്റെ ജനനവും ഭഗവാന്റെ ലീലകളും എല്ലാം അതീന്ദ്രിയമാണ്. അത് മനസ്സിലാക്കുന്നവൻ ഈ ശരീരം വെടിഞ്ഞാൽ പിന്നെ എന്റെ ധാമത്തിലെത്തും. പിന്നെ അവന് പുനർജന്മമില്ല. അപ്പൊ ഇതാണ് ഈ ഭഗവാൻ ഇങ്ങനെ ഒരു കൊച്ചുകുട്ടിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് ബ്രഹ്മാവിന് തന്നെ കൺഫ്യൂഷൻ ഉണ്ടായി. ബ്രഹ്മാവ് എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലെ ഉള്ള ഒരു സാധാരണ ജീവാത്മാവല്ല. ഏറ്റവും ജീവജാലങ്ങളിൽ ഏറ്റവും ഉയർന്ന ജീവാത്മാവാണ് ബ്രഹ്മാവ്. ബ്രഹ്മാവിന് 4 തലയുള്ള ബ്രഹ്മാവ്. ആ ബ്രഹ്മാവിന് ഭഗവാൻ ഹൃദയത്തിൽ നിന്ന് ജ്ഞാനം കൊടുത്ത് ബ്രഹ്മാവാണ് ഈ സൃഷ്ടികളെല്ലാം നടത്തിയത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്. അപ്പൊ ആ ബ്രഹ്മാവിന് തന്നെ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ജനന മരണ ചക്രത്തിൽ നിന്നും മുക്തി ലഭിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഒരിക്കലും ഭഗവാനെ നമ്മളുടെ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ നമ്മളുടെ ഊഹാപോഹങ്ങളിലൂടെ ഒന്നും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പൊ ഭഗവാനെ അപമര്യാദയായിട്ട് ബഹുമാനിക്കാതിരുന്നു ബ്രഹ്മാവ്. അപ്പൊ ബ്രഹ്മാവ് ബഹുമാനിക്കാതിരുന്നപ്പോ ബ്രഹ്മാവിനെ തന്നെ
ഭഗവാൻ ആകെ കൺഫ്യൂഷനിലാക്കി. ശരിക്കും ബ്രഹ്മാവ് നോക്കുമ്പോ എന്താണ്, ഒരു കൊച്ചു കുട്ടിയാണ്, ഇങ്ങനെ ഈ കുട്ടിയാണോ ഇതൊക്കെ വലിയ കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് ചിന്തിച്ചു. കൂടാതെ തന്റെ ആ കുട്ടികളെയും പശുക്കളെയൊക്കെ ബ്രഹ്മാവ് ആ, മാറ്റിയപ്പോ ഇങ്ങനെ കട്ടുകൊണ്ട് പോയപ്പോ സാധാരണ കുട്ടികളെ പോലെ അയ്യോ എന്റെ കൂട്ടുകാരെവിടെ, എന്റെ പശുക്കൾ എവിടെ എന്ന് അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പൊ അതുകൂടെ കണ്ടപ്പോ ബ്രഹ്മാവ് വിചാരിച്ചു ഇതൊരു സാധാ കുട്ടിയാണ്, ഈ കുട്ടിയെ ആണോ ഇത്രയൊക്കെ ഇത് ചെയ്യുന്നത് എന്നുള്ള ചിന്തയിലായി. അപ്പൊ അവിടെയും ഭഗവാൻ ബ്രഹ്മാവിനെ കൺഫ്യൂസ്ഡ് ആക്കിയതാണ്. പിന്നീട് വന്നപ്പോഴാണ് ബ്രഹ്മാവിന് മനസ്സിലായത് ഇത് ഭഗവാനാണ് എന്ന്. അപ്പൊ ഭഗവാന്റെ ശരീരവും അതീന്ദ്രിയമാണ്. ഭഗവാൻ വിഷ്ണു തത്വമാണ്. അതെല്ലാം ഭഗവാന്റെ വിസ്തരണത്തിലാണ് എല്ലാം നടക്കുന്നത്. ഇപ്പൊ ബ്രഹ്മസംഹിതയിൽ തന്നെ ബ്രഹ്മാവ് പറഞ്ഞിട്ടുണ്ട് അംഗാനിയസ്യ സകലേന്ദ്രിയ വൃത്തിമന്തി, അല്ലെ? എല്ലാ അംഗങ്ങളും എല്ലാ അവയവങ്ങളും കൊണ്ട് ഭഗവാന് എല്ലാ ഇന്ദ്രിയങ്ങളും കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാം. കണ്ണുകൊണ്ട് കാണുക മാത്രമല്ല, കണ്ണുകൊണ്ട് കഴിക്കാനും കണ്ണുകൊണ്ട് ശ്വസിക്കാനും കണ്ണുകൊണ്ട് കേൾക്കാനും എല്ലാ ഇന്ദ്രിയങ്ങൾക്കും പല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതാണ് ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ. അപ്പൊ അതാണ് ഭഗവാന്റെ എല്ലാ ശരീരങ്ങളും ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളും അതീന്ദ്രിയമാണ്. അപ്പൊ ആ ഭഗവാനെ ഒരു ജീവാത്മാവിന് തന്റെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭൗതിക തലത്തിൽ നിന്നാൽ മനസ്സിലാക്കാൻ സാധിക്കില്ല. ഭഗവാനെ മനസ്സിലാക്കണമെങ്കിൽ അത് നമ്മൾ ഭക്തന്മാരിൽ കൂടി കേട്ട് നമ്മളുടെ ഇന്ദ്രിയങ്ങളെ ശുദ്ധീകരിച്ചാൽ മാത്രമേ നമുക്ക് ആ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്കിനി ഒരു ശ്ലോകം കൂടെ നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനേ പ്രയാസമുദപാസ്യ നമന്ദയേവ ജീവന്തി സന്മുഖരിതാം ഭവദീയ വാർത്താം സ്ഥാനേ സ്ഥിതാ ശ്രുതിഗതാം തനുവാങ്മനോഭിർ യേ പ്രായശോ ജിതജിതോപ്യസി ത്രൈസ്ത്രിലോക്യാം. അനിതാ കുമാരി മാതാജി ശ്ലോകം വായിച്ചിട്ട് വിവർത്തനം വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനേ പ്രയാസം മുദപാസ്യ നമന്ദ ഏവ ജീവന്തി സന്മുഖരിതാം ഭവദീയ വാർത്താം സ്ഥാനേ സ്ഥിതാ ശ്രുതികഥാം തനുവാങ്മനോഭിർ യേ പ്രായശോ ജിതജിതോ പ്യാസി തൈസ്ത്രീലോക്യാം. വിവർത്തനം. അംഗീകൃതമായ സമൂഹ പദവികളിൽ സ്ഥിതി ചെയ്യുമ്പോഴും ആരാണോ ഊഹാധിഷ്ഠിതമായ ജ്ഞാനാർജന മാർഗം ഉപേക്ഷിച്ച് വാക്കും ശരീരവും മനസ്സും കൊണ്ട് കുറച്ചൊന്ന് ഉയർത്താവോ മാതാജി? മനസ്സും കൊണ്ട് അങ്ങയുടെ ഗുണങ്ങളും കഥകളും കേട്ട് പ്രണമിക്കുകയും വ്യക്തിപരമായി അങ്ങും അങ്ങയുടെ ശുദ്ധഭക്തന്മാരും ചൈതന്യവത്താക്കിയ ആ ചരിത്രങ്ങൾ കേൾക്കാനായി ജീവിതം സമർപ്പിക്കുകയും ചെയ്യുന്നത് അവർ 3 ലോകങ്ങളിലും ആർക്കും തോൽപ്പിക്കാനാവാത്ത അങ്ങയെ കീഴടക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പ്രത്യേകമായിട്ട് പറയുന്ന ഒരു വാക്കാണ് ഉദപാസ്യ, പ്രയാസമുദപാസ്യ. അപ്പൊ അതായത് നമ്മൾ ഭഗവാനെ നമ്മളുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട്, അതായത് നമ്മളുടെ ഊഹാധിഷ്ഠിതമായ ജ്ഞാനമാർഗം കൊണ്ട് ഭഗവാനെ മനസ്സിലാക്കാൻ ശ്രമിക്കരുത്. കാരണം നമ്മളുടെ ഇന്ദ്രിയങ്ങളൊക്കെ എന്താണ്? അപൂർണമാണ് നമ്മളുടെ ഇന്ദ്രിയങ്ങൾ. നമ്മളുടെ മനസ്സ്, നമ്മളുടെ 5 ഇന്ദ്രിയങ്ങളും എല്ലാം അപൂർണമാണ്. അപ്പൊ ഊഹാപോഹങ്ങൾ കൂടെ ഒന്നും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. എപ്പോഴും ഒരു ശുദ്ധ ഭക്തനിൽ നിന്ന് നമ്മൾ ഭഗവാനെ കേൾക്കണം. അങ്ങനെ കേട്ടാലേ നമുക്ക് തിരിച്ച് ഭഗവാന്റെ ധാമത്തിൽ എത്താൻ സാധിക്കൂ. അല്ലാതെ നമ്മൾ ഇങ്ങനെ ആയിരിക്കാം, അങ്ങനെ ആയിരിക്കാം, അങ്ങനെ ചെയ്തു. കാരണം നമുക്ക് ഈ ഭൗതിക തലത്തിലുള്ള ചിന്താ ലെവലേ ഉള്ളൂ. നമ്മൾ കണ്ടതും എക്സ്പീരിയൻസും വെച്ച് ചെയ്തതെന്നെല്ലാം ഭൗതിക തലത്തിലാണ്. അങ്ങ് ആത്മീയ തലത്തിലേക്ക് ഉയരണമെങ്കിൽ ആത്മീയ തലത്തിലുള്ള ഒരു ഭക്തനിൽ നിന്ന് നമ്മൾ കേൾക്കണം. അങ്ങനെ ആ ഭക്തനിൽ നിന്ന് കേട്ട് കാരണം ആ ഭക്തൻ ആത്മസാക്ഷാത്കാരം ലഭിച്ച് ഭഗവാനെ അറിഞ്ഞ വ്യക്തിയാണ്. ആ വ്യക്തിയിൽ നിന്ന് നമ്മൾ നിരന്തരം ഭഗവാനെ കുറിച്ച് കേട്ടാലേ നമ്മളുടെ ഇന്ദ്രിയങ്ങൾ ശുദ്ധീകരിച്ച് നമുക്ക് ആ തലത്തിലേക്ക് ചിന്തിക്കാൻ പോലും സാധിക്കുകയുള്ളൂ. അല്ലാതെ നമുക്ക് ഏത് രീതിയിലും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പൊ ഭക്തന്മാർ എന്താണ് ചെയ്യുന്നത്? അവരുടെ ശരീരം, വാക്ക്, മനസ്സ് എല്ലാം ഭഗവാനെ
അർപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ അവര് കൃഷ്ണാവബോധത്തിൽ പരിപൂർണത നേടിയവരാണ്. അവർക്ക് ഭഗവാന്റെ കാലുകളിൽ സ്പർശിക്കാൻ കഴിയും. ഭഗവാനെ വാക്കുകൾ കൊണ്ട് വിളിക്കാൻ സാധിക്കും. ഭഗവാനെ അവരുടെ മനസ്സിൽ കാണാൻ സാധിക്കും. ഭഗവാനെ ചിന്തിക്കുമ്പോൾ തന്നെ ഭഗവാൻ അവരുടെ മുമ്പിൽ പ്രത്യക്ഷനാകും. അതൊക്കെ ഉയർന്ന ഭക്തന്മാർക്ക് സാധിക്കും. കാരണം അവരുടെ ശരീരം, വാക്ക്, മനസ്സ് എല്ലാം ഭഗവാന് സമർപ്പിച്ച വ്യക്തികളാണ്. എന്നാൽ അഭക്തരാകട്ടെ, അഭക്തരെന്ന് പറഞ്ഞാൽ അവര് ഭഗവാന് വേണ്ടി ഭഗവാന്റെ ഭക്തിയുത സേവനമൊന്നും ചെയ്യുന്നില്ല. അവരെപ്പോഴും അവരുടെ തന്നെ ശരീരശക്തിയെയും അവരുടെ വാക്ചാപല്യവും അവരുടെ മാനസിക ചിന്തകളിലെല്ലാം അഹങ്കരിച്ചിരിക്കുകയാണ്. പക്ഷെ ഇങ്ങനെ എത്ര നമുക്ക് ശക്തിയും എത്ര ബുദ്ധിയും എത്ര സംസാരശേഷിയും ഉണ്ടെന്ന് പറഞ്ഞാലും ഒന്നും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. അവർക്ക് ഒരു പരിധി പോലും ആ പരമസത്യത്തെ മനസ്സിലാക്കാൻ സാധിക്കില്ല. ഇപ്പൊ ശുദ്ധഭക്തര് ഭഗവാനും ഈ ശുദ്ധഭക്തരുടെ മനസ്സും വാക്കും ശരീരവും എല്ലാം ഭഗവാനും അത്രയും പ്രിയപ്പെട്ടതാണ്. അവരില് ഭഗവാൻ തന്നെ വീണുപോയി. പക്ഷെ ഭഗവാന്റെ ശരീരം അവരെ കാണിച്ചു കൊടുക്കാൻ ഭഗവാൻ തന്നെ ഉത്സുകനായിട്ടിരിക്കുകയാണ്. കാരണം ഭഗവാൻ പറയുന്നുണ്ടല്ലേ, ഞാൻ എപ്പോഴും എൻ്റെ ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോ അവരുടെ വാക്കുകൾ സത്യമാക്കാനായിട്ട് ഭഗവാനായിരിക്കും ഉത്സാഹം. കാരണം അവൻ എപ്പോഴും എന്നെ കുറിച്ചാണ് അവൻ സംസാരിക്കുന്നത്. അവൻ എപ്പോഴും ചിന്തിക്കുന്നത് എന്നെ കുറിച്ചാണ്. അത് ഭഗവാന് നല്ല ബോധ്യമുണ്ട്. ഭഗവാന് നമ്മളുടെ ഉള്ളിൽ എന്താണ്, നമ്മൾ എന്താണ് ചിന്താഗതി, എന്തുദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, ഇതെല്ലാം ഭഗവാൻ അറിയാം. അപ്പൊ ഭഗവാനില് ശരണം പ്രാപിക്കുന്നവരടുത്ത് നമ്മൾ യഥാമാം പ്രപദ്യന്തേ എന്ന് പറയുന്ന പോലെ ഭഗവാന്റെ അടുത്ത് എത്ര അടി നമ്മൾ മുന്നോട്ട് പോകുന്നോ അതുപോലെ അതിന് 100 മടങ്ങ് ഭഗവാൻ അടുത്തേക്ക് വരികയാണ്. അപ്പൊ ശുദ്ധ ഭക്തന്മാരുടെ അടുത്താണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത്. ഭഗവാൻ അവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുകയാണ്. അവരുടെ ഒരു പാവയെ പോലെ ഭഗവാൻ നിൽക്കും. ഇപ്പൊ യശോദാമ്മയുടെ ആ ഒരു വടി കണ്ട് പേടിച്ചു നിൽക്കുന്നതാണ് ഭഗവാൻ. എന്നാൽ യമരാജൻ വരെ താണ് തൊഴുത് അദ്ദേഹത്തിന്റെ കീഴിൽ നിൽക്കുന്നതാണ്. ആ ഭഗവാനാണ് ആ യശോദാമ്മയുടെ ആ നിഷ്കളങ്കമായിട്ടുള്ള വാത്സല്യ പ്രേമത്തിലാണ് ഭഗവാൻ പ്രിയപ്പെട്ടത്. അപ്പൊ ഭക്തന്മാർക്ക് ഈ അതീന്ദ്രിയമായിട്ടുള്ള ഈ ലീലകളെല്ലാം കേൾക്കാനും എല്ലാം അത്രയും ആകർഷണമാണ് അവർക്ക്. അപ്പൊ അങ്ങനെയുള്ള ഭക്തന്മാരിൽ വേണം നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കാൻ. ആ ഭക്തന്മാര് തങ്ങളുടെ കൈകൾ ഭഗവാൻ പോയ ലീലകൾ നടന്ന ആ പ്രദേശത്ത് കൈകൾ വെക്കുകയും തല വെച്ച് നമസ്കരിക്കുകയും, കാരണം അവരൊക്കെ അതെല്ലാം കാണാൻ സാധിക്കും. ഇപ്പൊ നമ്മള് വൃന്ദാവനത്തിൽ പോവുകയും ശുദ്ധഭക്തന്മാര് വൃന്ദാവനത്തിൽ പോകുന്നതും തമ്മിലുള്ള വ്യത്യാസമാണ്. അവർക്ക് അവിടെ ചെന്നാൽ ഭഗവാന്റെ ലീലകൾ അവർക്ക് ദർശിക്കാൻ സാധിക്കും. പക്ഷെ നമ്മൾ പോകുമ്പോൾ നമ്മളെ മായ കൊണ്ട് മൂടി വെച്ചിരിക്കുകയാണ്. നമുക്ക് ഇതൊന്നും കാണാൻ സാധിക്കില്ല. പക്ഷെ നമുക്ക് അതൊക്കെ മനസ്സിൽ ചിന്തിക്കാൻ സാധിക്കും. എങ്ങനെ? അങ്ങനെയുള്ള ഭക്തന്മാര് പറയുന്നത് കേട്ട് നമുക്ക് ചെവിയിലൂടെ ഭഗവാനെ കുറിച്ച് കാണാൻ സാധിക്കും. അങ്ങനെ നമ്മൾ കാണണം. അല്ലാതെ നമ്മളുടെ ഈ ചർമ്മ ചക്ഷുഷു കൊണ്ട് നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ നമ്മള് ആ ശുദ്ധഭക്തന്മാരുടെ കാൽപാദം പിന്തുടരുക, അവര് പറയുന്നത് കേൾക്കുകയും നമ്മുടെ മനസ്സില് അവര് പറഞ്ഞ കാര്യങ്ങളെല്ലാം അതിനെക്കുറിച്ച് ചിന്തിക്കുകയും വേണം. നമ്മളിപ്പോ ഒരു ക്ലാസ് കേൾക്കുന്നു, നമ്മളിപ്പോ ഭാഗവതം കേൾക്കുന്നു, അങ്ങനെ ചിലരുണ്ട് ഒരുപാട് ക്ലാസ്സുകൾ ഇങ്ങനെ ഒരു ദിവസം കേട്ടോണ്ടിരിക്കും. എന്നാൽ അതിനേക്കാളും കൂടുതൽ എഫക്റ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ട കാര്യം അന്ന് മൊത്തവും അതിനെക്കുറിച്ച് ചിന്തിക്കുക. ആ ഭഗവാൻ എന്ത് ലീലകളാണ് ചെയ്തത്, അപ്പൊ ഭഗവാൻ ആ സമയത്ത് എങ്ങനെയായിരുന്നു, അപ്പൊ ആ ഒരു ഭക്തന്മാര് നമുക്ക് പറഞ്ഞിട്ടുള്ള ആ ഒരു ആ പോയിന്റിനെ കുറിച്ച് നമ്മൾ കൂടുതൽ ചിന്തിച്ച് അതെങ്ങനെ അവര് ചെയ്ത പോലെ നമുക്ക് എങ്ങനെ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം, അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് നമ്മൾ ആ മനസ്സിലും ഭഗവാനെ കുറിച്ച് നിരന്തരം ചിന്തിക്കുമ്പോഴാണ് നമുക്ക് ഭക്തിയിലേക്ക് ഉയർന്ന് ആ ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനവും ഭഗവാന്റെ ലീലകളും ഒക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ക്രമേണ നമുക്ക് ഭക്തിയിൽ ഉയർന്ന് തിരിച്ച് ഭഗവത് ധാമത്തിലേക്ക് പോകാൻ സാധിക്കും. ഈ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രേയസ്ഹൃദിം ഭക്തിമുദസ്യതേ വിഭോ ക്ലിശ്യന്തി യേ കേവലബോധലബ്ധയേ തേഷാമസൗ ക്ലേശലയേ വശിഷ്യതേ ജ്ഞാനേ
നാന്യത് യഥാ സ്ഥൂലതുഷാവഘാതിനാം. വത്സല മാതാജി ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോളൂ. ശരി മാതാജി. ശ്ലോകം 4. ശ്രേയശ്രിതിം ഭക്തിമുദസ്യ തേ വിഭോ ക്ലിശ്യന്തി യേ കേവലബോധലബ്ധയേ തേഷാമസൗ ക്ലേശല ഏവ ശിഷ്യതേ നാന്യദ്യഥാ സ്ഥൂലതുഷാവഘാതിനാം. വിവർത്തനം. എന്റെ പ്രിയപ്പെട്ട ഭഗവാൻ, ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള ഏറ്റവും നല്ല മാർഗം അങ്ങേക്ക് വേണ്ടി ചെയ്യുന്ന ഭക്തിയുത സേവനമാണ്. ഈ മാർഗം ഉപേക്ഷിച്ചിട്ട് ഊഹാധിഷ്ഠിതമായ ജ്ഞാനം വളർത്തിയെടുക്കുന്നയാൾ അതിക്ലേശം അനുഭവിക്കുകയും ആഗ്രഹിച്ച ഫലം നേടാതിരിക്കുകയും ചെയ്യുന്നു. ഉമി എത്ര കുത്തിയാലും ധാന്യം ലഭിക്കില്ലെന്നതുപോലെ വെറുതെ ഊഹാപോഹം നടത്തുന്നവർക്ക് ആത്മസാക്ഷാത്കാരം ലഭിക്കില്ല. അയാളുടെ ഒരേയൊരു ലാഭം കഷ്ടപ്പാട് മാത്രമായിരിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഇവിടെ ഒരു ഉപമ പറഞ്ഞല്ലേ, ഉമി എത്ര കുത്തിയാലും ധാന്യം ലഭിക്കില്ലെന്നത് പോലെയാണ് ഊഹാപോഹങ്ങൾ. ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഭഗവാനെ ഭക്തി കൊണ്ട് മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. ഭഗവാനോടുള്ള ഭക്തിയുത സേവനം അത് സ്വാഭാവികമായിട്ട് നമുക്ക് ഒരു വ്യക്തിയിൽ ഉണ്ടാകുന്നതാണ്. കൂടാതെ അത് അതീന്ദ്രിയമാണ്. നമുക്ക് എന്നുമുള്ള ആ ഒരു ബന്ധമാണ് ഭഗവാനുമായിട്ടുള്ളത്. അത് സ്വാഭാവികമായിട്ട് നമ്മളുടെ ഉള്ളിൽ വളർന്നു വരണം. അല്ലാതെ ഊഹാപോഹത്തിലൂടെയും അവ്യക്തിഗതമായിട്ടുള്ള രീതിയിലും ഭഗവാനെ കാണാൻ ശ്രമിച്ചാൽ അത് ഭൂമി എത്ര കുത്തിയാലും ധാന്യം ലഭിക്കാത്തതുപോലാണ്. അതായത് ധാന്യമില്ലാത്ത സ്ഥലത്തിട്ട് എത്ര അടിച്ചാലും നമുക്ക് ധാന്യം കിട്ടില്ല. മൂഢന്മാരാണ് അങ്ങനെ ചെയ്യുന്നത്. അതുപോലെ മൂഢന്മാരാണ് തന്റെ മനസ്സിനെ വീണ്ടും വീണ്ടും ആ പരമസത്യത്തെ മനസ്സിലാക്കാനായിട്ട് പല രീതിയിലും, ചിലര് പറയും ഒരു വെളിച്ചത്തിൽ നോക്കിയാൽ മതി, കുറെ കഴിഞ്ഞ് നിങ്ങൾക്ക് ദൈവത്തെ കാണാൻ സാധിക്കും. ചിലര് പറയും നമ്മളെല്ലാരും ദൈവമായി മാറും, ഇങ്ങനെ ഈ പ്രവർത്തികൾ ചെയ്താൽ മതി. അപ്പൊ ഇതെല്ലാം ഊഹാപോഹത്തിലൂടെ മനസ്സിനെ വീണ്ടും വീണ്ടും ആ പരമസത്യത്തെ മനസ്സിലാക്കാനായിട്ട് ഓരോ വസ്തുക്കളിലും ഓരോ കേന്ദ്രീകരിക്കുകയാണ്. പക്ഷെ അവർക്ക് ലക്ഷ്യം എന്താ? എന്നിട്ട് കുറെ വേദങ്ങൾ പഠിക്കുന്നു, ഒരുപാട് ഉപനിഷത്തുകൾ പഠിക്കുന്നു, അങ്ങനെ കുറെ ജ്ഞാനം ആർജിക്കുന്നു. അപ്പൊ ഇങ്ങനെ കുറെ ജ്ഞാനം ആർജിക്കുന്നത് ഈ എന്താണ്, ധാന്യമില്ലാത്ത ഒരു വസ്തുവിൽ ഇട്ട് അടിച്ചടിച്ച് ധാന്യം എടുക്കാൻ നോക്കുന്ന പോലാണ്. എന്തിനാണ് നമ്മൾ ജ്ഞാനം ആർജിക്കുന്നത്? വേദങ്ങളുടെ ഉദ്ദേശം എന്താണ് അത് മനസ്സിലാക്കണം. വേദേശ സർവേ അഹമേവ വേദ്യോ, എന്നെ മനസ്സിലാക്കുക എന്നുള്ളതാണ് വേദങ്ങളിൽ പഠിക്കുന്നതിന്റെ ഉദ്ദേശം. നമുക്ക് കുറെ ജ്ഞാനം കിട്ടാൻ വേണ്ടി വേദങ്ങൾ പഠിച്ചിട്ട് കാര്യമില്ല. നമുക്ക് ആ ഭക്തി വരണം. ഭക്തി വളർത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യം. മറ്റു ചിലരുണ്ട് യോഗാഭ്യാസം ചെയ്യും, കൂടാതെ അവ്യക്തിഗതമായിട്ട് കുറെ ജ്ഞാനം നേടും. അങ്ങനെ അവർക്ക് കുറെ ധനികരാകും. ചിലപ്പോൾ കുറെ അഷ്ടസിദ്ധികളൊക്കെ അവർക്ക് ലഭിക്കും, അല്ലെങ്കിൽ അവർ ബ്രഹ്മത്തിൽ ലയിക്കാനൊക്കെ സാധിക്കും. എന്നാലും ഈ പ്രവൃത്തികളെല്ലാം വെറുതെ എന്താണ്, വെറുതെ ഒരു ഗുണമില്ലാത്ത കാര്യങ്ങളാണ് നിങ്ങൾ ഈ ചെയ്യുന്നത്. ഇതൊക്കെ ചെയ്തിട്ട് എന്ത് പ്രയോജനം എന്നാണ് ചോദിക്കുന്നത്. ശരിക്കും നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മളെല്ലാരും ജീവരെ സ്വരൂപാവേ കൃഷ്ണരെ നിത്യദാസ്, നമ്മൾ കൃഷ്ണന്റെ നിത്യദാസരാണ്. ആ നിത്യദാസരായിട്ടുള്ളത് കുറെ ധനം സമ്പാദിക്കുകയും കുറെ ആളുകളുടെ മുമ്പില് വലിയ പേരും പ്രശസ്തിയും കിട്ടിയിട്ടും കുറെ സിദ്ധികളൊക്കെ ലഭിച്ചിട്ടും ബ്രഹ്മത്തിൽ ലയിക്കുകയൊക്കെ ചെയ്തിട്ട് എന്ത് പ്രയോജനമാണുള്ളത്? നമ്മളെല്ലാം ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള ഭക്തിയുത സേവനത്തിൽ പ്രേമത്തോടു കൂടി ഭഗവാനെ സേവിക്കുകയാണ് ചെയ്യേണ്ടത്. ആ പ്രേമ ഭക്തിയാണ് നമുക്ക് ലഭിക്കേണ്ടത്. അതാണ് നമ്മളുടെ ശാശ്വതമായിട്ടുള്ള സ്ഥാനം. ആ സ്ഥാനത്തിലേക്ക് എത്താനാണ് നോക്കേണ്ടത്. അല്ലാതെ ഊഹാബോധത്തിലൂടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നേടിയിട്ട് കാര്യമില്ല. അപ്പോ ഈ എന്താണ്, നമ്മള് ഭഗവാനോട് സ്നേഹത്തോടു കൂടി, ആ സ്നേഹം മാത്രമേ ഭഗവാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അത് എങ്ങനെ കിട്ടും? നമ്മളൊരു ഇലയോ പൂവോ ഫലമോ ജലമോ ഭഗവാന് സ്നേഹത്തോട് അർപ്പിച്ചാൽ മതി, അത് ഭഗവാൻ സ്വീകരിക്കും. അല്ലാതെ നമ്മൾ വലിയ യജ്ഞകുണ്ടകങ്ങളില് യജ്ഞം ചെയ്യാൻ അത് ഭഗവാൻ അത്രയും സ്വീകരിക്കുന്നില്ല. ഭഗവാൻ നമ്മളുടെ ഭക്തിയോടുകൂടി ഭഗവാൻ അർപ്പിക്കുന്നത് എന്തും ഭഗവാൻ സ്വീകരിക്കും. അപ്പൊ ഭക്തിയുത സേവനം അത് വളരെ എളുപ്പമാണ്. അതിന് ഇത്രയും കഷ്ടപ്പെട്ട് നമ്മളുടെ ഇന്ദ്രിയങ്ങളൊക്കെ പിടിച്ചടക്കി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. 24 മണിക്കൂറും നമുക്ക് ഭഗവാനെ സ്നേഹത്തോട് സുസുഖം കർത്തും അല്ലേ, നമുക്ക് സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി എളുപ്പത്തിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. 24 മണിക്കൂറും ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കാൻ സാധിക്കും.
ഭക്തിയുത സേവനം ചെയ്താൽ മതി. ഈ ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാൽ അത്ര പ്രയാസമുള്ള ഒരു പാതയല്ല. നമ്മളുടെ ഇന്ദ്രിയങ്ങളെ പിടിച്ചടക്കി ഒരുപാട് ഫിലോസഫി ചെയ്യുകയും ഒരുപാട് കഠിന തപശ്ചര്യകളും യോഗാഭ്യാസവും ഒന്നും ചെയ്യണ്ട. നമ്മൾ എന്ത് ചെയ്താൽ മതി? ഭഗവാന്റെ നാമം ജപിച്ചാൽ മതി. എന്ത് പ്രയാസമാണ് നാമം ജപിക്കാനുള്ളത്? നമ്മളുടെ നാവ് കൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ പറയുന്നു. ആ നാവ് കൊണ്ട് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുക. കൂടാതെ ഭഗവാന്റെ പ്രസാദം കഴിക്കുക നാവ് കൊണ്ട്. നമ്മൾ എന്തെല്ലാം അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഭക്ഷിക്കുന്നു നമ്മളുടെ ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി. പകരം നമ്മൾ ഭഗവാന് ഒരു ഇലയോ പൂവോ ഒരു ഫലമോ ഭഗവാന് സമർപ്പിച്ചിട്ട് നമ്മൾ കഴിച്ചു നോക്കും. ആ പ്രക്രിയയിലൂടെ നമ്മൾ അങ്ങനെ ഭക്തിയുത സേവനം ചെയ്ത് ഇന്ദ്രിയങ്ങൾ ശുദ്ധീകരിക്കുമ്പോൾ നമുക്ക് നമ്മളുടെ എല്ലാ ഇന്ദ്രിയങ്ങളും മനസ്സും ശരീരവും എല്ലാം ഭഗവാനിൽ തന്നെ കേന്ദ്രീകരിക്കാൻ നമുക്ക് സാധിക്കും. വളരെ എളുപ്പമുള്ള പ്രക്രിയയാണ്. അല്ലാതെ ഊഹാഭോഗത്തിലൂടെ പോവുക എന്ന് പറഞ്ഞാൽ അങ്ങനെ നമുക്ക് ഒരിക്കലും ആത്മസാക്ഷാത്കാരം ലഭിക്കുകയില്ല. അടുത്ത ശ്ലോകം കൂടെ നോക്കിയിട്ട് ഇന്നത്തെ ക്ലാസ് വിടുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഉരേഹ ഭൂമൻ ബഹവോപി യോഗിനസ്ത്വദർപ്പിദേഹാ നിജ കർമ്മലബ്ധയാ വിബുദ്ധ്യ ഭക്തിവ കഥോപനീതയാ പ്രപേദിരേജ്ഞോച്യുതേ ഗതിം പരാം. ഉമാദേവി മാതാജി ശ്ലോകം വായിച്ചിട്ട് വിവർത്തനം വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. Great. പുരേഹ ഭൂമൻ ബഹവോപി യോഗിനസ് ത്വദർപ്പിദേഹാ നിജ കർമ്മലബ്ധയാ വിബുദ്ധ്യ ഭക്തൈവ കഥോപനീതായ പ്രഭേദിരേ യജ്ഞാച്യുത തേ ഗതിം പരാം. വിവർത്തനം. ഹേ പരമശക്തനായ ഭഗവാനെ, പണ്ട് അനേകം യോഗിമാർ അവരുടെ എല്ലാ പ്രയത്നങ്ങളും അങ്ങേക്കായി സമർപ്പിച്ചും സ്വന്തം കടമകൾ വിശ്വസ്തയോടെ നിർവഹിച്ചും അങ്ങേക്കായുള്ള ഭക്തിയുത സേവന മാർഗത്തിൽ എത്തിച്ചേർന്നു. ഹേ അച്യുത, അവർക്ക് അങ്ങയെക്കുറിച്ച് ശ്രവിച്ചും കീർത്തിച്ചും പൂർണ്ണത കൈവന്ന ഭക്തിയുത സേവനത്തിലൂടെ അങ്ങയെക്കുറിച്ച് മനസ്സിലാക്കാൻ ഇടവരികയും എളുപ്പത്തിൽ അങ്ങയിൽ ശരണാഗതി അടയാനും അങ്ങയുടെ പരമപദം മാതാജി അതൊന്നും ഹരേ കൃഷ്ണ. പരമപദം പ്രാപിക്കുവാനും കഴിഞ്ഞു. ഹരേ കൃഷ്ണ മാതാജി, പ്രണാം. ഹരേ കൃഷ്ണ, പ്രണാം. അപ്പൊ ഭഗവാനോട് പറയുകയാണ്, ഹേ അച്യുത, ഭഗവാനെ കുറിച്ച് ശ്രവിച്ചും കീർത്തിച്ചും പൂർണ്ണത കൈവന്ന ഭക്തിയുത സേവനത്തിലൂടെ അങ്ങയെക്കുറിച്ച് മനസ്സിലാക്കാൻ ഇടവന്നതും അങ്ങനെ ശരണാഗതി അടയാനും പരമപദം പ്രാപിക്കാനും കഴിയുന്നു. അത് വീണ്ടും പ്രൂവ് ചെയ്യാണ്. എത്ര യോഗികളാണേലും എത്ര പ്രയത്നം ചെയ്താലും അവസാനം ഭക്തിയുത സേവന മാർഗം സ്വീകരിച്ചവർക്ക് മാത്രമേ ഭഗവാന്റെ പരമപദം പ്രാപിക്കാനായിട്ട് കഴിയൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ ചുരുക്കാം. ബാക്കി ഭാഗങ്ങൾ അടുത്ത ആഴ്ച കാണാം.